തീർത്തൊഴുതു, ഒരു വഴിപാടും കഴിച്ചു. എന്നെ എന്തിനാ ഇതുവരെ നടത്തിച്ചത്? അതെന്തിനാണെന്ന് പറ. ദേവു, ഇവിടെ നമ്മള് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ വെച്ചെങ്കിലും നിനക്കൊന്ന് സോഫ്റ്റ് ആവാൻ ശ്രമിച്ചൂടെ? നീ എന്നെ സോഫ്റ്റ് ആക്കാൻ വിളിപ്പിച്ചതാണോ? അല്ല, ഇതാ ഇതാ പ്രസാദം, തൊട്ടോളൂ. എനിക്ക് വേണ്ട. അതെന്താ പ്രസാദം തൊടുന്നത്? ഇഷ്ടമല്ലേ? പ്രസാദത്തിനോട് ഇഷ്ടക്കേടില്ല, പക്ഷേ അത് തരുന്നത് നീ ആയതുകൊണ്ട് എനിക്ക് വേണ്ട. ഏതായാലും നീ നിന്റെ മനസ്സിലുള്ളത് തുറന്നു സമ്മതിച്ചു. ഇനിയൊരു മുഖംമൂടിയുടെ ആവശ്യമുണ്ടോ? ക്ലൈമാക്സ് ആയോ? ഏയ്, ഇല്ല, ഇന്റർവെല്ലു പോലും ആയിട്ടില്ല. അഭിഷേകേ, നീ വളച്ചു കെട്ടാതെ എന്നോട് കാര്യം എന്താന്ന് വെച്ചാ പറ. ഓഫീസിൽ വെച്ച് നിന്നോട് മോശമായി പെരുമാറരുതെന്ന് അപേക്ഷിക്കാനാണെങ്കിൽ അതിലൊന്നും എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റൂലെന്നേ ഇപ്പൊ പറയാൻ പറ്റൂ. എന്നോട് ഇങ്ങോട്ട് എന്ത് കാണിക്കുന്നോ അതുപോലെ ഞാൻ പകരം തന്നിരിക്കും. ദേവു, നീ അഭിനയിക്കുവാണോ അതോ എന്നെ കളിയാക്കുവാണോ? ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാനുള്ള ധൈര്യക്കുറവ് മനസ്സിലാക്കാം. നൂറുവട്ടം സ്നേഹമാണെന്ന് തുറന്നു പറയുന്ന ഒരാൾ പിന്നെയും കളിയാക്കുന്ന എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇത് നീ അയച്ച മെയിലിന്റെ പ്രിന്റ് ഔട്ടാ. മനസ്സ് തുറന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പിന്നെ നീ എന്നെ പൊട്ടം കളിപ്പിക്കുന്ന എന്തിനാ? ക്ലൈമാക്സ് എത്തിയെന്ന് തോന്നുന്നു. ഹാപ്പി എൻഡാണ്. അതെ, ഇത് കണ്ടതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്. ദേവുവിന്റെ ഇഷ്ടം ആത്മാർത്ഥമാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അഭിഷേക്, നിന്റെ വളഞ്ഞ ബുദ്ധി കൊള്ളാം, പക്ഷേ അത് എന്റെ അടുത്ത് ചെലവാകില്ല. നിനക്കെന്നോട് പ്രണയം അല്ലടാ, അതെന്നോട് പറയാൻ വേണ്ടി നീ ഒപ്പിച്ച തന്ത്രം. ഒരു പ്രിന്റ് ഔട്ട് പേപ്പറും ക്ഷേത്രത്തിന്റെ ആംബിയൻസും. ദേവു, ഇത് നിന്റെ മേലേടിന്ന് എനിക്ക് കിട്ടിയതാ. സ്വപ്നത്തിൽ പോലും നിന്നെ പോലെ ഒരുത്തനെ ഞാൻ ആഗ്രഹിക്കോ? പിന്നല്ലേ ഐഡി. വാട്ട് യു മീൻ? ആ ചോദ്യം ഞാനായിരുന്നില്ലേ അങ്ങോട്ട് ചോദിക്കേണ്ടത്. ഹെടാ, എന്ത് ധൈര്യത്തിലാ നീ എന്നെ പ്രപ്പോസ് ചെയ്യാൻ വന്നത്? എന്ത് യോഗ്യതയാ നിനക്കുള്ളത്? നീ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു? ഇതുപോലുള്ള തരികിട പെർഫോമൻസുമായിട്ട് വന്ന എന്നെ അങ്ങ് വലയിലാക്കാന്നോ? പണി പാളിയടി, സാർ പെട്ടു. വേഷം കെട്ടലോ എന്റെ മുന്നിൽ വന്നപ്പോ നീ ഓർത്തില്ലേ ഞാൻ നിന്നെ വെറുതെ വിടില്ലാന്ന്? പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന് ഒരു പ്രേം പൂജാരി വന്നേക്കുന്നു.